നമസ്കാരം. കാണുമ്പോൾ എതിരാളികൾ പോലും കൈകൂപ്പി ബഹുമാനിച്ചിരുന്ന നേതാവ് അതായിരുന്നു മനോഹർ പരീക്കർ. ഇന്ന് മനോഹർ പരീക്കറിന്റെ ഓർമ്മ ദിനമാണ്. 2019 മാർച്ച് 17-നാണ് ഏവർക്കും ജനപ്രിയനായ മനോഹർ പരീക്കർ ഈ ലോകത്തോട് വിട പറഞ്ഞത്. പാൻക്രിയാറ്റ് ക്യാൻസറിനെ തുടർന്ന് 2018 ഫെബ്രുവരിയിലാണ് പരീക്കറെ ഗോവയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പിന്നീട് മുംബൈ, ദില്ലി, ന്യൂയോർക്ക് എന്നിവിടങ്ങളിൽ ചികിത്സയിലായിരുന്നു. പനാജിയിൽ വീടിനടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലാണ് പിന്നീട് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് രോഗം ഗുരുതരമാവുകയും അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തത്. എന്നാൽ ഗുരുതരമായി രോഗം അലട്ടിയപ്പോഴും മനോഹർ പരീക്കർ പാർട്ടിയിലും സർക്കാർ ചടങ്ങുകളിലും സജീവമായിരുന്നു. ബി ജെ പിയുമായി രാഷ്ട്രീയമായി വിയോജിക്കുന്നവർക്ക് പോലും സ്വീകാര്യനായ നേതാവായിരുന്നു മനോഹർ പരീക്കർ. 3 തവണ ഗോവയുടെ മുഖ്യമന്ത്രിയായിരുന്ന പരീക്കർ 2014 മുതൽ 2017 വരെ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിരുന്നു. എതിരാളികൾ പോലും ഏറെ ബഹുമാനിച്ചിരുന്ന പരീക്കറുടെ നിര്യാണം ഗോവയ്ക്കും ബി ജെ പിക്കും ഇന്നും തീരാ നഷ്ടം തന്നെയാണ്. അതേസമയം ഗോവയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായതിന് പിന്നിൽ പരീക്കറുടെ കഠിന അധ്വാനമാണുള്ളത്. അതിൻ്റെ തെളിവുകളായിരുന്നു ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നടന്നത്. ഗോവയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും പ്രമോദ് സാവന്ത് തന്നെ എത്തുമെന്ന് 100% ഉറപ്പായിരിക്കുകയാണ്. MLA മാരുടെ യോഗത്തിലടക്കം സാവന്തിനാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. കേന്ദ്ര നേതൃത്വത്തിൽ നിരീക്ഷകർക്കും ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല. അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം തന്നെ വരണമെന്നാണ് ആവശ്യം. എന്നാൽ എന്തുകൊണ്ട് പ്രഖ്യാപനം വൈകുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സാവന്ത് തന്നെ വരാനുള്ള കാരണവും ഇതിനിടെ നേതൃത്വം വെളിപ്പെടുത്തുകയും ചെയ്തു. ഗോവയിൽ 20 സീറ്റ് ബി ജെ പി നേടിയിരുന്നു. 5 വർഷം മുമ്പ് നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകളാണ് സാവന്തിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ഇത്തവണ സ്വന്തമാക്കിയത്. അതാണ് അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിലനിർത്താനുള്ള പ്രധാന കാരണവും. 2019 മനോഹർ പരീക്കറുടെ വിയോഗത്തിന് ശേഷമാണ് പ്രമോദ് സാവന്ത് ഗോവയിൽ മുഖ്യമന്ത്രിയാവുന്നത്. അതിനുശേഷം പല പ്രതിസന്ധികളും സാവന്ത് നേരിട്ടുവെങ്കിലും പാർട്ടിയെ വിജയ തീരത്തെത്തിക്കുകയായിരുന്നു അദ്ദേഹം. ദേവേന്ദ്ര ഫട്നാവിസാണ് സാവന്തിന്റെ പേര് ഉറപ്പിച്ചത്. സാവന്തിന്റെ നേതൃത്വത്തിൽ മികച്ച പ്രചാരണമാണ് നടത്തിയതെന്ന് കേന്ദ്ര നേതൃത്വത്തിനും അറിയാമായിരുന്നു. നിലവിൽ കാവൽ മുഖ്യമന്ത്രിയാണ് സാവന്ത്. അദ്ദേഹം ഇപ്പോൾ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ കാണാനായി ദില്ലിയിലേക്കും പോയിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും നേരിട്ട് സന്ദർശിച്ചു. ഗോവയിൽ നിന്നുള്ള മറ്റ് നേതാക്കളും അദ്ദേഹത്തിനൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കും. നദ്ദയുമായി സർക്കാർ രൂപീകരണം സംബന്ധിച്ച് ചർച്ചകൾ നടത്താൻ കൂടിയാണ് അദ്ദേഹം ദില്ലിയിലെത്തിയത്. ബി ജെ പി തുടർച്ചയായ 3ാം തവണയാണ് ഗോവ ഭരിക്കാനായി ഒരുങ്ങുന്നത്. മാർച്ച് 8 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സാവന്ത് കണ്ടിരുന്നു. കേന്ദ്രമന്ത്രിമാരായ നരേന്ദ്രസിംഗ് തോമറും L. മുരുകനുമാണ് ഗോവയിലെ കേന്ദ്ര നിരീക്ഷകർ. അതേസമയം സാക്കുലിൻ സീറ്റിൽ നിന്ന് വെറും 650 വോട്ടിനാണ് പ്രമോദ് സാവന്ത് വിജയിച്ചത്. ഇത് ശരിക്കും ഒരു ആശങ്കയാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും മുൻവർഷത്തെ അപേക്ഷിച്ച് ബി ജെ പിക്ക് ശക്തമായ സീറ്റുറപ്പിക്കൽ ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് മറ്റൊരാളെ പരിഗണിക്കുന്ന കാര്യം ആദ്യം കേന്ദ്ര നേതൃത്വത്തിൻ്റെ പരിഗണനയിലുണ്ടായിരുന്നുവെങ്കിലും എന്നാൽ ഈ രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം തന്നെ മാറിമറിഞ്ഞതോടെ സാവന്തിന് തന്നെ സിംഹാസനം ഉറപ്പിക്കുകയായിരുന്നു. മറ്റ് 3 സംസ്ഥാനങ്ങളിലും ഇതുവരെയും ബി ജെ പി മുഖ്യമന്ത്രിമാരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം മുഖ്യമന്ത്രിമാരെ പ്രഖ്യാപിക്കാൻ വൈകുന്നതിന് പിന്നിലെ പ്രധാന കാരണം ഹോളി ആഘോഷങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഹോളിയുടെ സമയം നല്ല മുഹൂർത്തമല്ലെന്നാണ് കരുതുന്നത്. ഇത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിമാരെ ഉടൻ തന്നെ ബി ജെ പി പ്രഖ്യാപിക്കും. ഹോളാഷ്ടക് മോശം സമയമാണെന്ന് വാരണാസിയിലെ പണ്ഡിറ്റ് അമർജിത് ദുബെയും പറയുന്നു. മണിപ്പൂരിലും മറ്റൊരാഘോഷമായ യാവോസിംഗിനൊപ്പമാണ് ഹോളിയും വരുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ ആഘോഷം. മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും പേരുകൾ ഹോളിക്ക് മുൻപ് തന്നെ കേന്ദ്ര നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇത് പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. എന്തായാലും ഗോവയിലെ ബി ജെ പിയുടെ കുതിപ്പ് നാം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മനോഹർ പരീക്കർ തുടങ്ങിവെച്ചത് സാവന്ത് കൃത്യമായി തന്നെ നിർവഹിക്കുന്നുമുണ്ട്. അതിൻ്റെ സൂചനകളാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാം കണ്ട ഫലങ്ങൾ. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.